ഹേ ക്രിസ്റ്റൽ, ചിലപ്പോൾ ഞാൻ ടാപ്പ് ക്ലാസുകൾ ചെയ്ത് ക്ഷീണിതനാകും, എന്റെ കാലുകൾ വിയർക്കും, എനിക്ക് ഇനി അത് സഹിക്കാൻ കഴിയില്ല. ശരി, വിഷമിക്കേണ്ട, ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങളുടെ ടാപ്പ് ഷൂസ് അഴിച്ചുമാറ്റൂ, ഇത് നിങ്ങളെ ഒരു മസാജിനായി കൊണ്ടുപോകും. ക്രിസ്റ്റൽ, അതൊരു നല്ല ആശയമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതെ, എന്റെ സഹോദരി. ഓ ശരി. അതാ, എനിക്ക് വേണ്ടി മസാജ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതെ, മിന, നിന്റെ കാലിൽ മസാജ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല മസാജ്, ക്രിസ്റ്റൽ, നന്ദി.